വെൽക്കം ടു വെറൈറ്റി മീഡിയ. ഇന്ന് വെറൈറ്റി മീഡിയ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ഒരു അൺബോക്സിംഗ് വീഡിയോയുമായിട്ടാണ്. ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്ന ഗാഡ്ജറ്റ് വിവോ Y17 എന്ന മോഡലാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വിവോ Y സീരീസിലെ ഏറ്റവും മികച്ച ഒരു സ്മാർട്ട് ഫോണാണ് വിവോ Y17. 128GB ഇന്റേണൽ സ്റ്റോറേജും 5000 mAh ബാറ്ററി കപ്പാസിറ്റിയും AI ട്രിപ്പിൾ റിയർ ക്യാമറയും വിവോ Y17ന്റെ ഒരു പ്രത്യേകതയാണ്. കൂടാതെ 18 വോൾട്ട് ഡ്യുവൽ എഞ്ചിൻ ഫാസ്റ്റ് ചാർജിങ്ങും അവൈലബിൾ ആണ്. 18,999 രൂപയാണ് ഈ ഫോണിൻ്റെ MRP വരുന്നത്. മിസ്റ്റിക് പർപ്പിൾ, മിനറൽ ബ്ലൂ എന്നീ 2 കളർ വേരിയന്റുകളിലാണ് ഈ ഫോൺ ലഭ്യമാവുന്നത്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിൽ ആദ്യം തന്നെ നമുക്കൊരു ബോക്സ് കാണാം. അതിൽ യൂസർ മാനുവലും വാറണ്ടി ഇൻഫർമേഷൻ കാർഡും നൽകിയിരിക്കുന്നു. ഒരു ഫോൺ കേസും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നു. പിന്നെ വരുന്നത് ഡിവൈസ് ആണ്. ഇതാണ് നമ്മുടെ വിവോ Y17 മിസ്റ്റിക് പർപ്പിൾ വേരിയന്റ്. പിന്നെ ബോക്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചാർജിംഗ് അഡാപ്റ്ററാണ്. കൂടാതെ മൈക്രോ USB ചാർജിംഗ് ആൻഡ് ഡാറ്റ സിങ്കിങ് കേബിളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഡ്യുവൽ എഞ്ചിൻ 18 വോൾട്ട് ഫാസ്റ്റ് ചാർജറാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടാതെ മ്യൂസിക് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ക്വാളിറ്റിയുള്ള ഒരു ഇയർഫോണും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. പിന്നെ വരുന്നത് ഒരു സിം ഇജക്ടർ പിന്നാണ്. വാട്ടർ ഡ്രോപ്പ് നോച്ച് ഡിസ്പ്ലേ ആണ് നൽകിയിരിക്കുന്നത്. റെയർ സൈഡിൽ AI ട്രിപ്പിൾ ക്യാമറയും LED ഫ്ലാഷും ഫിംഗർ പ്രിന്റ് സെൻസറും നൽകിയിരിക്കുന്നു. ബോട്ടം പാനലിൽ മൈക്രോ USB ചാർജിംഗ് സ്ലോട്ടും 3.5 mm ഓഡിയോ ജാക്കും സ്പീക്കർ യൂണിറ്റും മൈക്കും നൽകിയിരിക്കുന്നു. ഇതിൽ ഡെഡിക്കേറ്റഡ് SD കാർഡ് സപ്പോർട്ട് ചെയ്യുന്ന സിം ട്രേ ആണ് വരുന്നത്. ഇപ്പോൾ നമ്മുടെ ഡിവൈസിൻ്റെ ബൂട്ടിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ വരുന്നത് 6.35 ഇഞ്ച് HD+ റെസൊല്യൂഷൻ ഡിസ്പ്ലേ ആണ്. ഈ ഒരു പ്രൈസിന് ഫുൾ HD ഡിസ്പ്ലേ അല്ലാത്തത് ഒരു പോരായ്മയായി തോന്നുന്നു. ഹീലിയോ P35 ഒക്ടാ കോർ പ്രോസറാണ് നൽകിയിരിക്കുന്നത്. സോഫ്റ്റ്വെയർ വരുന്നത് ഫൺ ടച്ച് OSഉം അതിൻ്റെ തന്നെ ആൻഡ്രോയിഡ് 9.0 പൈ വേർഷനുമാണ് നൽകിയിരിക്കുന്നത്. ഫോർ GB റാമും 128GB സ്റ്റോറേജും നൽകിയിരിക്കുന്നു.
ക്യാമറ നോക്കുകയാണെങ്കിൽ 13 MB പ്രൈമറി ക്യാമറയും 8 MB അൾട്രാ വൈഡ് ക്യാമറയും 2 MB ഡെപ്ത് സെൻസിംഗ് ക്യാമറയും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. കൂടാതെ 20 MB ഫ്രണ്ട് സെൽഫി ക്യാമറയും ആണ് നൽകിയിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. കൂടാതെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.